PSC ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് ഇംഗ്ലീഷ് വൊക്കാബുലറിയിലെ ആനിമൽ സൗണ്ട്സ് എന്ന വിഭാഗമാണ് നോക്കുന്നത്. ഒന്നാമതായി ഡോഗ്. ഡോഗിൻ്റെത് ബാർക്കാണ്. ഡോഗ്, ബാർക്ക്. ക്യാറ്റ്, അതുപോലെ തന്നെ ക്യാറ്റിൻ്റെ കുഞ്ഞായ കിറ്റൺ എന്നിവയുടേത് മ്യൂ എന്ന സൗണ്ടാണ്. ക്യാറ്റ്, മ്യൂ. ലയണ്, ടൈഗർ എന്നിവയ്ക്ക് കോമൺ ആയിട്ട് റോർ എന്ന സൗണ്ടാണ്. ലയൺ, റോർ. എലഫൻ്റ്, ട്രംപറ്റ് എന്ന വാക്കാണ്. എലഫൻ്റ്, ട്രംപറ്റ്. ഹെന്ന്, രണ്ട് സൗണ്ട് ഉണ്ട്. ക്ലക്ക് അല്ലെങ്കിൽ കാക്കിൾ. ഹെന്ന്, ക്ലക്ക്. ഹോസിൻ്റെത് നൈ അല്ലെങ്കിൽ വിന്നി. ഹോസ്, നൈ. ബേർഡിന് ഒരുപാട് സൗണ്ട് ഉണ്ട്. ചിർപ്പ്, സിങ്, ഹമ്മ്, ട്വിറ്റർ. ബേർഡിൻ്റെത് ചിർപ്പ്, സിങ്, ഹമ്മ്, ട്വിറ്റർ. ഡോങ്കി, ആസ്, ഹിപ്പോ എന്നിവയ്ക്ക് ബ്രേ എന്ന സൗണ്ടാണ്. ഡോങ്കി, ബ്രേ. ആസ്, ബ്രേ. ഹിപ്പോ, ബ്രേ. സ്നേക്കിൻ്റെ സൗണ്ട് ഹിസ് എന്നാണ്. നമ്മൾ സാധാരണ കേൾക്കുന്ന സൗണ്ട് തന്നെ. സ്നേക്കിൻ്റെ സൗണ്ട് ഹിസ്. ഡക്കിൻ്റെ സൗണ്ട് ക്വാക്ക് എന്നാണ്. ഡക്കിൻ്റെ സൗണ്ട് ക്വാക്ക്. ബീസിൻ്റെ സൗണ്ട് ഹമ്മ് അല്ലെങ്കിൽ ബസ്. ബീസ്, ഹം. ബിയറിനും ടൈഗറിനും കോമൺ ആയിട്ട് ഗ്രൗൾ എന്ന സൗണ്ടാണ് വരുന്നത്. ബിയർ, ടൈഗർ എന്നിവയ്ക്ക് ഗ്രൗൾ. ഫോക്സ്, പപ്പി എന്നിവയ്ക്ക് യെൽപ്പ് എന്ന സൗണ്ടാണ്. ഫോക്സ്, യെൽപ്പ്. പപ്പി, യെൽപ്പ്. അതുപോലെ വോൾഫ്, ഫോക്സ് എന്നിവയ്ക്ക് ഹൗൾ എന്ന സൗണ്ടാണ് വരുന്നത്. വോൾഫ്, ഫോക്സ് എന്നിവയ്ക്ക് ഹൗൾ. ഷീപ്പ്, ലാമ്പ്, ഗോട്ട്, കിഡ്, ജിറാഫ് എന്നിവയ്ക്ക് ബ്ലീറ്റ് എന്ന സൗണ്ടാണ്. ഷീപ്പ്, അതിൻ്റെ കുഞ്ഞായ ലാമ്പ്, ഗോട്ട്, ഗോട്ടിൻ്റെ കുഞ്ഞായ കിഡ്, ജിറാഫ് എന്നിവയ്ക്ക് ബ്ലീറ്റ് എന്ന സൗണ്ടാണ്. ജിറാഫ്, ബ്ലീറ്റ്. ഫ്ലൈ, ബി എന്നിവയ്ക്ക് കോമൺ ആയിട്ടുള്ള സൗണ്ടാണ് ബസ്. ഫ്ലൈ, ബി. വാസ്പ് എന്നിവയ്ക്ക് കോമൺ ആയിട്ടുള്ള സൗണ്ടാണ് ബസ്. അടുത്തത് മങ്കിയുടെ സൗണ്ടാണ് ചാറ്റർ അല്ലെങ്കിൽ സ്ക്രീച്ച്. മങ്കി, ചാറ്റർ. റാബിറ്റിൻ്റെ സൗണ്ട് സ്ക്വീൽസ് എന്നാണ്. റാബിറ്റ്, സ്ക്വീൽ. മൗസ്, സ്ക്വയറൽ എന്നിവയ്ക്ക് സ്ക്വീക്ക് എന്ന സൗണ്ടാണ്. മൗസും സ്ക്വയറലും സ്ക്വീക്ക് എന്ന സൗണ്ടാണ്. കൗ, ബുൾ, സീൽ, ഓക്സ് എന്നിവയ്ക്ക് കോമൺ ആയിട്ട് ബെല്ലോ എന്ന സൗണ്ടാണ്. കൗ, ബുൾ, സീൽ, ഓക്സ് എന്നിവയ്ക്ക് ബെല്ലോ എന്ന സൗണ്ടാണ്. ബെല്ലോ. കെമൽ, പിഗ്, ടോർട്ടോയ്സ് തുടങ്ങിയവയ്ക്ക് ഗ്രണ്ട് എന്ന സൗണ്ടാണ്. കെമൽ, ഗ്രണ്ട്. പിഗ്, ഗ്രണ്ട്. ടോർട്ടോയ്സ്, ഗ്രണ്ട്. സ്പാരോയ്ക്ക് ചിർപ്പ് എന്ന സൗണ്ടാണ്. സ്പാരോ, ചിർപ്പ്. ഈഗിളിനും പീക്കോക്കിനും കോമൺ ആയിട്ട് സ്ക്രീം എന്ന സൗണ്ടാണ്. ഈഗിൾ, സ്ക്രീം. പീക്കോക്ക്, സ്ക്രീം. അതുപോലെ തന്നെ കോക്കിനും ക്രൗക്കും ഒരു സൗണ്ടാണ്. ക്രൗ എന്നുള്ള സൗണ്ടാണ്.
എയ്പ്പിന് ഗിബ്ബർ എന്ന സൗണ്ടാണ്. എയ്പ്പ്, ഗിബ്ബർ. പാരറ്റിന് ടോക്കാണ്, അല്ലെങ്കിൽ സ്ക്രീച്ചും വരാം. പാരറ്റ്, ടോക്ക്. പിജിയനും കുക്കൂനും കോമൺ ആയിട്ടുള്ള സൗണ്ട് കൂ എന്നാണ്. പിജിയൻ കൂ, കുക്കു കൂ. ഫ്രോഗിന് ക്രോക്ക് എന്നുള്ള സൗണ്ടാണ്. ഫ്രോഗ്, ക്രോക്ക്. നമ്മൾ സാധാരണ കേൾക്കുന്ന സൗണ്ട് തന്നെയാണ്. തവളയുടെ സൗണ്ട് ക്രോക്ക് എന്ന് തന്നെയാണ്. ബോറിൻ്റെ കരച്ചിൽ സ്ക്രീം എന്ന് തന്നെയാണ്. ബോറിൻ്റെത് സ്ക്രീം. കാറ്റിലിൻ്റെ സൗണ്ട് ലോ അല്ലെങ്കിൽ മൂ. കാറ്റിൽ, ലോ. ചിക്കൻ്റെ സൗണ്ട് പീപ്പ് എന്നാണ്. ചിക്കൻ, പീപ്പ്. ക്രിക്കറ്റ്, ചിർപ്പ്. ക്രിക്കറ്റ്, ചിർപ്പ്. ക്രൗ സൗണ്ട് കാവ് അല്ലെങ്കിൽ ക്രൗ എന്ന് തന്നെയാണ്. ഡീറിൻ്റെ സൗണ്ട് ബെൽ. ഡീർ, ബെല്ല്. ഡോൾഫിൻ്റെ സൗണ്ട് ക്ലിക്ക് എന്നാണ്. ഡോൾഫിൻ, ക്ലിക്ക്. ഗൂസിൻ്റെ സൗണ്ട് രണ്ട് സൗണ്ട് ഉണ്ട്. ഗാഗിൾ ഉണ്ട് അല്ലെങ്കിൽ കാക്കിൾ. ഗൂസ്, ഗാഗിൾ. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്. താങ്ക് യു ഫോർ വാച്ചിങ്.